ഹലോ, ഇന്നൊരു സ്പെഷ്യൽ തോരനാണ്. ഒത്തിരി ഔഷധ ഗുണമുള്ളൊരു തോരനാണിത്. ഇതിനായിട്ട് നമ്മൾ തഴുതാമ എന്ന് പറയുന്നൊരു മെഡിസിനൽ പ്ലാന്റിൻ്റെ ഇലകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒത്തിരി കാണാറുള്ള, പ്രത്യേകിച്ച് മഴക്കാലത്ത് നന്നായിട്ട് തഴച്ച് വളരുന്ന ഒരു ചെടിയാണ്. ഇതുപോലെ ചുവപ്പ് തണ്ടുള്ളതും അല്ലാതെ വെള്ളത്തണ്ടുള്ളതും, അങ്ങനെ 2 ടൈപ്പിലുണ്ടിത്. തുളസിയും പനിക്കൂർക്കയൊക്കെ പോലെയുള്ള മണമൊന്നുമില്ല ഇതിൻ്റെ ഇലകൾക്കൊന്നും. ഇതിൽ ചെറിയ പൂവും കായും ഒക്കെ കാണാറുണ്ട്. സാധാരണ ഇലക്കറികൾക്കൊക്കെ ചെയ്യുന്നത് പോലെ ഇലകൾ വൃത്തിയായി നോക്കിയെടുത്ത ശേഷം വെള്ളത്തിൽ 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അരിയാൻ തുടങ്ങാം. ഇതുപോലെ കുറേ ഇലകൾ എടുത്ത് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കുന്നതാണ് എളുപ്പം. എല്ലാം അരിഞ്ഞു കഴിഞ്ഞപ്പം ഏകദേശം ഒരു വലിയ പ്ലേറ്റ് നിറച്ചുണ്ടിത്. ഇനി അരച്ചെടുക്കാനുള്ളത് 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 3 വെളുത്തുള്ളി, 1 കപ്പ് തേങ്ങ ചിരണ്ടിയത്, ഒരു നുള്ളി ജീരകപ്പൊടി, 1 നുള്ളി മഞ്ഞൾ, 2 പച്ചമുളക്. ഇത്രയും മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് പോലൊന്നും ആക്കണ്ട. ഇനി തോരൻ വെക്കാനുള്ള പാൻ ചൂടായി വരുമ്പം 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയ ശേഷം 1 ഉണക്കമുളക് ചേർക്കാം. ഇനി അരച്ചെടുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള തഴുതാമ ഇല ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള ഇലയുടെ അളവിനനുസരിച്ച് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ലോ ഫ്ലെയിമിൽ 20 മിനിറ്റോളം മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് അടി പിടിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ തഴുതാമയെല്ലാം സോഫ്റ്റായി അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇതുപോലെ ക്വാണ്ടിറ്റി നോക്കുവാണെങ്കിൽ മനസ്സിലാവും. ആദ്യം എടുത്തതിൻ്റെ പകുതി ഇപ്പോൾ ഉള്ളൂ. പാകമായി വന്നിട്ടുണ്ട്. ഈ ഇല ഹൃദ്രോഗത്തിന്, അതുപോലെ ലിവർ ഇഷ്യൂസിന്, നേത്ര രോഗങ്ങൾക്ക്, പ്രഗ്നൻസി ടൈമിലുണ്ടാവുന്ന വളർച്ച, നീര് വെക്കുന്നത്, അതിനൊക്കെ നല്ലതെന്നാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് തഴുതാമ ഇല തോരൻ. കുടിക്കാനുള്ള വെള്ളത്തിൽ തുളസിയൊക്കെ ചേർക്കുന്നത് പോലെ തന്നെ ഇതും ചേർത്ത് തിളപ്പിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.